ശ്രീലക്ഷ്മിയുടെ കവിതയാണ്. ഒരു ഒരു ബ്ലോഗിൽ കണ്ട് വായിച്ച കവിതയാണ്. ശ്രീലക്ഷ്മിയാണ് അതിൻ്റെ എഴുത്തുകാരി. കറുപ്പും വെളുപ്പും എന്നാണ് ആ കവിതയുടെ പേര്. പേരിൽ നിന്നൊരു ഫെയർ പോയാൽ ഉരുകിയൊലിച്ചു പോകുന്നതല്ല കറുപ്പിൻ്റെ രാഷ്ട്രീയം. പേരിൽ നിന്നൊരു ഫെയർ പോയാൽ ഉരുകിയൊലിച്ചു പോകുന്നതല്ല കറുപ്പിൻ്റെ രാഷ്ട്രീയം. നന്മയ്ക്ക് വെളുപ്പും തിന്മയ്ക്ക് കറുപ്പുമാണെന്ന് പറഞ്ഞു പഠിപ്പിച്ച ഗുരുക്കന്മാർ തിരുത്തണം. ആത്മാവിനൂട്ടുന്ന വറ്റു തിന്നാൻ ഇനി മുതൽ കൊക്കിനെ വിളിക്കണം. ആഫ്രിക്കയുടെ ഇരുണ്ട ഭൂഖണ്ഡം പേര് ചരിത്രത്തിൽ നിന്ന് നീക്കം ചെയ്യണം. കറുത്ത വാവിന് പുതിയ നാമകരണം ചെയ്യണം. കറുപ്പിന് പിറക്കുന്ന കറുത്ത സന്തതിയെ വെളുത്ത തൊട്ടിലിൽ കിടത്തണം. 7 അഴക് കറുപ്പിനാണെന്ന് പറഞ്ഞവർ വെളുപ്പിന് എത്ര അഴകുണ്ടെന്ന് ഉറക്കെ ഉറപ്പിച്ചു പറയണം. വെളുപ്പിൽ നിന്ന് കറുപ്പിലേക്കുള്ള ദൂരം അളക്കണം. അല്ലാത്ത പക്ഷം കറുപ്പെന്നും കറുപ്പായിരിക്കും. ഫെയർ ആൻഡ് ലവ്ലിക്ക് വെളുപ്പിക്കാനാവാത്ത പോലെ കറുപ്പിന്റെ വിപരീത പദമാണ് വെളുപ്പെന്ന് കണ്ടെത്തിയ ഭാഷാ പണ്ഡിതനെ കണ്ടെത്തണം. മറ്റു നിറങ്ങളുടെ വിപരീത പദം പറയിക്കണം. കറുപ്പിനെ പുച്ഛിക്കുന്ന തല വെളുത്തവനോട് പറയണം, നീ നിന്റെ മുടി കറുപ്പിക്കരുതെന്ന്, കറുപ്പ് യൗവനമാണെന്ന്. കറുപ്പിനെ പുച്ഛിക്കുന്ന തല വെളുത്തവനോട് പറയണം, നീ നിന്റെ മുടി കറുപ്പിക്കരുതെന്ന്, കറുപ്പ് യൗവനമാണെന്ന്. കറുപ്പും വെളുപ്പും, ശ്രീലക്ഷ്മി.